സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അവതരിപ്പിക്കുന്ന ദേശാഭിമാനി മുഖപ്രസംഗം 2020 മാർച്ച് 27. വീട്ടിൽ തന്നെ ഇരിക്കുക, സർക്കാർ മുന്നിലുണ്ട്. മഹാമാരിയായ കോവിഡിനെ തടയാൻ രാജ്യത്ത് സമ്പൂർണ്ണ അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ചിട്ട് 3 ദിവസം പിന്നിട്ടു. വൈറസ് ബാധയുടെ 3ാം ഘട്ടമെന്ന് വിലയിരുത്തുന്ന സമൂഹ വ്യാപനത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും ഇതുവരെയില്ല. ആശ്വസിക്കാൻ സമയമായിട്ടുമില്ല. കോവിഡ് പരിശോധനാ ലാബുകൾ കുറവായതിനാൽ പരിമിതമായ ടെസ്റ്റിംഗ് മാത്രമാണ് രാജ്യത്ത് നടക്കുന്നത്. അതിനാൽ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം കുറവാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സാമൂഹ്യമായ അകലം പാലിക്കൽ മാത്രമാണ് കോവിഡ് പ്രതിരോധത്തിനുള്ള ഫലപ്രദമായ മാർഗമെന്നും അവർ പറയുന്നു. ഇക്കാര്യം ജനങ്ങൾ ഗൗരവത്തോടെ ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ അനുഭവം തെളിയിക്കുന്നത്. ഇന്നത്തെ ലോകത്തിന് തീർത്തും അപരിചിതമായ പകർച്ചവ്യാധിയാണ് കോവിഡ്-19. കാട്ടുതീ പോലെ പടരുന്ന ഈ മഹാമാരി ലോകത്ത് മരണഭീതി വിതയ്ക്കുകയാണ്. പ്രായവ്യത്യാസമില്ലാതെ ആക്രമിക്കുന്ന വൈറസ് യൂറോപ്യൻ രാജ്യങ്ങളെ നാമാവശേഷമാക്കുന്നു. രോഗം കണ്ടെത്തിയ ചൈനയെ മറികടന്നു കഴിഞ്ഞു മരണസംഖ്യയിൽ ഇറ്റലിയും സ്പെയിനും. ആരോഗ്യരംഗത്ത് ഇന്ത്യയെക്കാൾ എത്രയോ മുന്നിലുള്ള ഇറ്റലിയും സ്പെയിനും കോവിഡിന് മുന്നിൽ നിസ്സഹായരാകുകയാണ്. 130 കോടി ജനങ്ങളും പരിമിതമായ ചികിത്സാ സൗകര്യങ്ങളുമുള്ള ഇന്ത്യക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും കോവിഡ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് രാജ്യത്ത് സമ്പൂർണ്ണ അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ചത്. എത്രയോ മുൻപേ അതീവ ജാഗ്രത പുലർത്തുന്ന കേരളമാണ് ഇന്ത്യക്ക് വഴികാട്ടിയത്. എന്നാൽ കേരളത്തിലെ ഒരു ചെറുന്യൂനപക്ഷത്തിന് അപകടം മനസ്സിലായിട്ടില്ലെന്ന് വേണം കരുതാൻ. മഹാമാരിയെ തടയാൻ ആരോഗ്യ പ്രവർത്തകരും പോലീസും ഭരണ നേതൃത്വവും രാപകലില്ലാതെ പ്രവർത്തിക്കുമ്പോൾ സ്വാർത്ഥമായ ആനന്ദങ്ങളിൽ അഭിരമിക്കാൻ വെമ്പുന്ന ചിലർ കാറും ബൈക്കും എടുത്ത് റോഡിൽ ചുറ്റിക്കറങ്ങുകയാണ്. നിരോധനാജ്ഞ ലംഘിച്ച് വാഹനങ്ങളുമായി ചുറ്റിയടിക്കുകയാണവർ. നിസാര കാരണങ്ങൾ പറഞ്ഞ് റോഡിലിറങ്ങുന്നവരാണ് ഭൂരിഭാഗവും. വഴി തടഞ്ഞാൽ പോലീസുമായി ഏറ്റുമുട്ടാൻ പോലും ഇക്കൂട്ടർ മുതിരുന്നു. പെരുമ്പാവൂരിൽ പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച 2 യുവാക്കളെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. സമൂഹത്തെ കാത്തുരക്ഷിക്കാനുള്ള പോരാട്ടത്തിനിടയിലും സുഖലോലുപതയും സ്വാർത്ഥതയുമാണ് വലുതെന്ന് വരുന്നത് കഷ്ടമാണ്. ഈ ദുരന്ത നിമിഷങ്ങളിലും ഭക്ഷണം ആർഭാടത്തോടെ വേണമെന്ന് ചിലർ ചിന്തിക്കുന്നു. അതിനുവേണ്ടി പോലീസിനോട് കളവ് പറഞ്ഞ് വാഹനം ഓടിക്കുന്നു. അനാവശ്യമായി റോഡിലിറങ്ങാൻ വെമ്പുന്നവർ രോഗത്തെ അന്വേഷിച്ചു പോവുകയാണ്. സമൂഹത്തെ മരണത്തിലേക്ക് തള്ളിയിടുകയുമാണവർ. സ്വാർത്ഥമായ ഒരുതരം ധൂർത്തും ആഘോഷത്തിൻ്റെ ഉന്മാദവുമാണ് ഇവരെ നയിക്കുന്നത്. ഇക്കൂട്ടരെ ശക്തമായി കൈകാര്യം ചെയ്യുമെന്ന സർക്കാരിൻ്റെ മുന്നറിയിപ്പ് സ്വാഗതാർഹമാണ്. സാമൂഹ്യബോധം ഒട്ടുമില്ലാത്തവരെ നിയമം കൊണ്ടേ നേരിടാനാകൂ. മഹാമാരിക്കെതിരെ യുദ്ധരംഗത്ത് നിൽക്കുമ്പോൾ സുഖസൗകര്യങ്ങളും ഇഷ്ടഭക്ഷണവുമെല്ലാം ഒഴിവാക്കേണ്ടി വന്നേക്കാം. അസൗകര്യങ്ങൾ അനുഭവപ്പെടാം. സമൂഹത്തിനു വേണ്ടി അസൗകര്യങ്ങളും നഷ്ടങ്ങളും സഹിക്കാൻ എല്ലാവരും തയ്യാറാകണം. അന്നന്നത്തെ അന്നത്തിന് ജോലി ചെയ്യുന്നവർ അതും നഷ്ടമാക്കിയാണ് വീട്ടിലിരിക്കുന്നതെന്ന് മറക്കരുത്. അരിയില്ലെങ്കിലും ആരും പട്ടിണി കിടക്കേണ്ടി വരില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അന്തിയുറങ്ങാൻ ഇടമില്ലാത്തവർ, ട്രാൻസ്ജെൻഡറുകൾ, അശരണർ, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ, അടച്ചുപൂട്ടൽ കാരണം വരുമാനം നിലച്ചവർ, അതിഥി തൊഴിലാളികൾ എന്നിങ്ങനെ എല്ലാ മനുഷ്യരെയും കരുതലോടെ ഓർമ്മിച്ച് പ്രവർത്തിക്കുമെന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിൽ മുഴങ്ങുന്നത്. സൗജന്യ റേഷൻ അനുവദിച്ചും ഭക്ഷ്യധാന്യങ്ങൾ വീട്ടിലെത്തിച്ചും സമൂഹ അടുക്കളകൾ തുറന്നും പട്ടിണി അകറ്റുമെന്ന് സർക്കാർ പറയുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരാൾക്കും പട്ടിണി കിടക്കേണ്ടി വരില്ലെന്ന് പിണറായി സർക്കാർ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പിന് വലിയ മാനങ്ങളുണ്ട്. ഇറ്റലിയിലും സ്പെയിനിലും കോവിഡ് രോഗം കണ്ടെത്തിയ അതേ സമയത്ത് തന്നെയാണ് കേരളത്തിലും വൈറസ് സ്ഥിരീകരിച്ചത്. ആ നാടുകളിൽ മരണം താണ്ഡവമാടുമ്പോഴും കേരളം ഒരാളെയും വിട്ടുകൊടുക്കാതെ പൊരുതുകയാണ്. ഈ പോരാട്ടം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത് ഒറ്റക്കാര്യമാണ്: സാമൂഹ്യ ഇടപെടൽ ഒഴിവാക്കി വീട്ടിൽ കഴിയൂ എന്ന്. ഈ അഭ്യർത്ഥന കേരളീയർ ശിരസാവഹിക്കേണ്ടതുണ്ട്. ജനങ്ങളെ കരുതലോടെ മുന്നിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ ശ്രമിക്കുന്ന സർക്കാരിനോട് സഹകരിക്കുക. അവനവനും സമൂഹത്തിനും വേണ്ടി എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുക. മുഖപ്രസംഗം ശ്രവിച്ച മുഴുവൻ ശ്രോതാക്കളെയും സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.